ഇന്ന് നമ്മുടെ കോഴിക്കുഞ്ഞിന് നമ്മൾ വീക്കെൻഡ് ബിരിയാണിയാണ്. കോഴിക്കുഞ്ഞിന് ഞങ്ങളിവിടെ ബിരിയാണി വളർത്തുന്നുണ്ട്. ഇത് എന്താണ് ആ ജീവിയുടെ പേരെന്ന് എനിക്കറിയില്ല. ഒരു വീട്ടിൽ പോലെ ഒരു ജീവി ഇവിടെ ഒരുപാടുണ്ട്. ഇവരെ മനഃപൂർവ്വം പിടിക്കാൻ വേണ്ടി തന്നെ നമ്മൾ ഈ ഒരു ഗാർഡൻ അംബർലയുടെ തുണീനെ ഇങ്ങനെ മടക്കി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു 2 ദിവസം കൂടുമ്പം ഇങ്ങനെ ഒന്ന് നിവർത്തി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പുറത്തേക്ക് ചാടും. അപ്പോൾ ഈ 2 കോഴികളെ സ്ഥിരമായിട്ട് ഞങ്ങൾ ഈ 2 കോഴികളെ തന്നെയാണ് ഇറക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കോഴികൾക്ക് ഭയങ്കര ഓട്ടമാണ്. ഇവരാകുമ്പം അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് മിണ്ടാണ്ടിരുന്നോളും. ഇടയ്ക്ക് ഇതിനെ കൂട്ടിൽ പിടിക്കാൻ ചെല്ലുമ്പോൾ തന്നെ ഏകദേശം അവർക്ക് മനസ്സിലായി തുടങ്ങും ഇതെന്ന് ഇപ്പോൾ എന്തായാലും സ്പെഷ്യൽ ഫുഡാണ്. അപ്പോൾ 2 പേരും കൊക്കി ഫുള്ളായിട്ട് ഇങ്ങനെ നിറച്ചിട്ട് തന്നെ നിർത്താറുള്ളൂ.